ഹായ് ഗേസ്, വെൽക്കം ടു NW ക്രാഫ്റ്റ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ കാളനാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാളൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓണം സ്പെഷ്യൽ കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചേനയും കായും വെച്ചുള്ള കറിയാണ്. അതിനായി കായും ചേനയും ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്യണം. ചേന കട്ട് ചെയ്യുമ്പോൾ കൈ ചൊറിയും. അതിനായി വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം ചേന മീഡിയം സൈസിൽ കട്ട് ചെയ്യാൻ. ചേനയും കായും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇതിനുശേഷം അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിന് വേണ്ട സാധനം: അരമുറി തേങ്ങ, 2 പച്ചമുളക്, 1 കപ്പ് തൈര്. ഇനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചേന നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചച്ചവ് മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് ആഡ് ചെയ്യാം. നല്ല പുളിയുള്ള തൈരായിരിക്കണം, എന്നാൽ ഒരുപാട് പുളിയും ആകാൻ പാടില്ല. സിമ്മിൽ വേണം ഒന്ന് ചൂടാക്കാൻ. ഇനി നമുക്ക് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമുക്ക് കാളനിലേക്ക് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. 5 മിനിറ്റ് അടച്ചു വെക്കുക. ഇനി ഇത് തുറന്നതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കാളൻ റെഡിയായിട്ടുണ്ട്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ താങ്ക് യു ഗേസ്. ടേക്ക് കെയർ.